പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഉപകരണമാണ്. ആട് വളർത്തുന്ന കർഷകർക്ക് ഏറെ ഉപകാരപ്രദമാണെന്നാണ് ഈ ഒരു ഉപകരണം. കാരണം ഒരുപാട് കർഷകർ ലിക്വിഡ് രൂപത്തിലുള്ള മരുന്ന് കൊടുക്കുന്നത് സിറിഞ്ചിന്റെ മോൾഭാഗം കട്ട് ചെയ്തൊക്കെയാണ്, കുപ്പി വഴിയൊക്കെയാണ്. പക്ഷെ അത് നിറയെ കയറിയിട്ട് ഒരുപാട് ആടുകൾ മരണപ്പെട്ട സംഭവങ്ങൾ നമുക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. അപ്പൊ ഈ ഉപകരണം വളരെ സിമ്പിളായിട്ട് നമുക്ക് മരുന്ന് കൊടുക്കാൻ ഉപകരിക്കുന്നതാണ്. ഇത് പുറമോട്ട് വലിച്ച് നമുക്ക് മരുന്ന് കുപ്പിയിൽ നിന്ന് മരുന്ന് ഉള്ളിലേക്ക് കടത്തിയിട്ട് ഈ നീഡിൽ ഉപയോഗിച്ച് ആടിന്റെ വായിലേക്ക് കടത്തി ഈ നീഡിൽ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ കയറാതെ മരുന്ന് ഉള്ളിലേക്ക് പോകും. ഈ പിന്നെ നമുക്ക് ഊരി എടുക്കാവുന്നതാണ്. ഊരി എടുത്ത് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ലിക്വിഡ് രൂപത്തിലുള്ള എല്ലാ സപ്ലിമെന്റും മീനെണ്ണയൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ കൊടുക്കാൻ വളരെ നല്ലതാണ്. അപ്പൊ ഈ ഉപകരണത്തിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുമായി കോൺടാക്ട് ചെയ്താൽ ഇത് നിങ്ങൾക്ക് കൊറിയർ കിട്ടുന്നതാണ്. പല അളവിലുള്ളതുണ്ട്. ഇത് 30 ml ആണ് ഈ ഉപകരണം. ഈ ഉപകരണം പല അളവിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആടുവളർന്ന കർഷകർക്കെല്ലാം വളരെ ഉപകാരപ്രദമാണ്. നമുക്ക് ലിക്വിഡ് രൂപത്തിലുള്ള മരുന്നുകൾ വളരെ സിമ്പിളായിട്ട് തന്നെ ആടുകൾക്ക് കൊടുക്കാൻ ഉപകാരപ്രദമാകുന്നതാണ്. സാധാരണ ഈ കുപ്പി വരുന്ന ലിക്വിഡ് പോലത്തെയുള്ള മരുന്ന് നമ്മൾ ഈ നീഡിൽ ഇതിനകത്തിലേക്ക് കടത്തിയിട്ട് നമുക്കിങ്ങനെ വലിച്ചെടുക്കാം. എത്ര ml കൊടുക്കേണ്ടതെന്നുള്ളത് നമ്മളിപ്പോൾ ഒരു 20 ml ആണ്, മീനെണ്ണയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എടുത്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മരുന്ന് കൊടുക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ഈ നീഡില് ഈ സൈഡിൽ കൂടെ അകത്തേക്ക് കടത്താം. ഇത് മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കാം. നിറയെ കയറത്തില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ മരുന്ന് ഉള്ളിൽ ചെയ്യുന്നത്. ഏത് ആടുകൾക്കും നമുക്ക് ഇത് കൊടുക്കാൻ വളരെ സിമ്പിളാണ്. അടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാ ആട് വളർത്തുന്ന കർഷകർക്കും ഫോർവേഡ് ചെയ്യാൻ വേണ്ടി മനസ്സ് കാണിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.